ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. മെറ്റേണിറ്റി വെയർ നൈറ്റി ഫ്രോക്കിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ് കാണിക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും ഇൻവിസിബിൾ സിബ് വരുന്ന മോഡലാണ് ചെയ്ത് കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ നൈറ്റി ബിറ്റാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2.90 മീറ്ററിൻ്റെ നൈറ്റി ബിറ്റാണ്. ഇതിൻ്റെ വില വരുന്നത് 160 രൂപയാണ്. ഇനി ഇത് എങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കാം. നൈറ്റി ബിറ്റ് ഞാനിവിടെ നിവർത്തി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വീതിയുടെ ഭാഗത്തേക്ക് രണ്ടാക്കി മടക്കിയെടുക്കുക. അപ്പോൾ താഴെ വരെ നമ്മൾ രണ്ടാക്കി മടക്കിയെടുക്കണം. ഇപ്പം നമ്മൾ രണ്ടാക്കി മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നീളത്തിൽ ഒരു പ്രാവശ്യം കൂടി ഒന്ന് മടക്കിയെടുക്കുക. ഇപ്പം നമ്മളിത് 4 മടക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സൈഡിലാണ് ഫോൾഡഡ് സൈഡ്, ഇപ്പുറത്തെ സൈഡ് ഓപ്പൺ സൈഡാണ് വരുന്നത്. നമ്മളിവിടെ രണ്ട് സൈഡിലും ഇൻവിസിബിൾ സിബ് വെക്കുന്നതുകൊണ്ട് നമ്മളിവിടെ യോക്ക് മോഡലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ യോക്കിൻ്റെ ലെങ്ത്ത് ഞാൻ എടുക്കുന്നത് 15 ഇഞ്ചാണ്. 1 ഇഞ്ചാണ് തയ്യൽ തുമ്പിടുന്നത്. അപ്പോൾ നമ്മൾ 16 ഇഞ്ചിൽ നമുക്കിതുപോലെ സ്കെയിൽ വെച്ച് നമുക്ക് വരച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ ലെങ്ത്ത് വരുന്നത് 45 ഇഞ്ചാണ്. നമ്മൾ മാർക്ക് ചെയ്ത ഭാഗത്ത് നിന്നും താഴേക്ക് സ്കേർട്ടിനുള്ള ലെങ്ത്താണ് എടുക്കുന്നത്. അപ്പോൾ സ്കേർട്ടിൻ്റെ ലെങ്ത്ത് ഞാനിവിടെ എടുക്കുന്നത് 23 ഇഞ്ചാണ്. 1 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് 24 ഇഞ്ചിൽ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സ്കേർട്ടും യോക്കും നമ്മൾ കൂട്ടിയെടുക്കുമ്പോൾ നമുക്കിവിടെ 38 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ യോക്ക് കട്ട് ചെയ്യാത്ത മോഡലാണെങ്കിലും നമുക്കൊരു 38-39 ഇഞ്ചൊക്കെയാണ് നമുക്കിതിൽ എടുക്കാൻ പറ്റുള്ളൂ 2.90 മീറ്ററിൻ്റെ ക്ലോത്തിൽ. ഇനി അതിനുശേഷം ബാക്കി കിട്ടുന്ന ഇതാണ് ഞാൻ ഫ്രില്ലിനായിട്ട് എടുക്കുന്നത്. ബാക്കി എത്രയാണ് വരുന്നത് അത് ഞാൻ ഫ്രില്ലിനായിട്ട് എടുക്കുന്നു. അപ്പോൾ ഇത്രയും ഭാഗമാണ് ബാക്കി വരുന്നത്. അപ്പോൾ നമുക്ക് ഫ്രില്ലിന് ഒരു 7 ഇഞ്ചൊക്കെയാണ് നമുക്ക് ഫ്രില്ലിന് വേണ്ടി കിട്ടുള്ളൂ. ഫ്രില്ലിനുള്ള പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയിടാം. സ്കേർട്ട് പാർട്ട് നമ്മളിവിടെ കട്ട് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. യോക്കിൽ നമുക്ക് ഫ്രണ്ട് പാർട്ടിൽ നമുക്ക് 3 പാനല് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഞാനിത് പേപ്പർ പാറ്റേണിലാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു പേപ്പർ ഇതുപോലെ രണ്ടാക്കി നമ്മൾ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ലെങ്ത്ത്, ഞാൻ ലെങ്ത്ത് ഇതിൽ കുറച്ചാണ് മാർക്ക് ചെയ്തത്. കറക്റ്റ് ലെങ്ത്ത് 15 ഇഞ്ചും 1 ഇഞ്ച് തയ്യൽത്തുമ്പും കൂട്ടി 16 ഇഞ്ചിൽ തന്നെ നിങ്ങളിതുപോലെ പേപ്പർ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ എനിക്കിവിടെ വരുന്നത് 6.25 ഇഞ്ചാണ്. അത് ഞാനിവിടെ മാർക്ക് ചെയ്തു. വീണ്ടും താഴേക്ക് 6.25 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം മുകളിൽ നിന്നും ടേപ്പ് പിടിച്ച് നമുക്ക് ആം ഹോള് മാർക്ക് ചെയ്യുക. ഞാനിവിടെ ഒരു 7 ഇഞ്ചാണ് ആം ഹോള് മാർക്ക് ചെയ്യുന്നത്. നമ്മളിപ്പോൾ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ബാക്ക് പാർട്ടാണ്. 40 ചെസ് സൈസ് വരുന്ന ഫ്രോക്ക് നൈറ്റി ആണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ 40നെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്കിവിടെ വരുന്നത് 10 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 2 ഇഞ്ച് ലൂസും കൂടി ആഡ് ചെയ്യുക. നമ്മളിവിടെ മെറ്റേണിറ്റി വെയർ ആണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ തയ്യൽ തുമ്പ് നമ്മൾ വേറെ എക്സ്ട്രാ നമ്മൾ വേറെ ഇട്ട് കൊടുക്കും. ഇനി താഴത്തെ ഭാഗത്ത് വേസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്യുക. വേസ്റ്റ് വിഡ്ത്ത് വരുന്നത് 36 ഇഞ്ച്. 36നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 9 ഇഞ്ച്. ഇനി നമ്മൾ ലൂസ് 2 ഇഞ്ച് ലൂസും കൂടി കൊടുത്ത് 11 ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്തെടുത്തു. ഇനി ഈ 2 പോയിൻസും യോജിപ്പിച്ച് വരച്ചെടുക്കുക. ഇനി താഴെ നിന്ന് 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒരു ലൈൻ ചിരിച്ച് വരച്ചു കൊടുക്കാം. ആം ഹോളിൻ്റെ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്യുക. അതിനുശേഷം ആ കോർണർ ഭാഗത്ത് നിന്ന് 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ആ സെൻറ്റർ ഭാഗത്ത് നിന്നും ഇതുപോലെ ഒരു കർവ് ഷേപ്പ് വരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ബാക്ക് ആം ഹോള് മാർക്ക് ചെയ്തെടുത്തു. ഫ്രണ്ട് ആം ഹോള് മാർക്ക് ചെയ്യാനായിട്ട് നമ്മളിപ്പോൾ വരച്ച ആ കർവ് ഷേപ്പിൻ്റെ താഴെ നിന്നും 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഉള്ളിലൂടെ ഇതുപോലെ കുറച്ച് ഉള്ളിലൂടെ കയറ്റിയിട്ട് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഷോൾഡർ സ്ലോപ്പ് ഞാനിവിടെ പിന്നീടാണ് കട്ട് ചെയ്യുന്നത്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. യോക്കിന് വേണ്ടി നമ്മൾ കട്ട് ചെയ്ത പീസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമ്മുടെ സൈഡിൽ ഫോൾഡഡ് സൈഡ്, ഇപ്പുറത്തെ സൈഡാണ് ഓപ്പൺ സൈഡ്. ഇപ്പോൾ നമ്മൾ ആ പേപ്പർ പാറ്റേൺ ഇതിൻ്റെ ആ ഫോൾഡഡ് സൈഡിലേക്ക് കറക്റ്റായിട്ട് വെച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ പേപ്പർ പാറ്റേണിൽ ലെങ്ത്ത് കുറച്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ആ താഴത്തെ ഭാഗത്തേക്ക് ഇറക്കി വെച്ച് ഞാനിവിടെ ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ താഴത്തെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പേപ്പർ കട്ടിങ് താഴേക്ക് ഇറക്കി വെച്ചിട്ടാണ് ഞാൻ ആ മാർക്കിങ് ചെയ്തെടുത്തത്. അപ്പോൾ ഞാൻ ആം ഹോളും അതുപോലെ തന്നെ മാർക്ക് ചെയ്തെടുത്തു. അപ്പോൾ ഇപ്പോൾ ആം ഹോള് നമുക്ക് 1.5 ഇഞ്ചോളം ഇങ്ങനെ കൂടുതലായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ മെറ്റേണിറ്റി വെയർ ആയതുകൊണ്ട് കുറച്ച് ലൂസ് നല്ലതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൂസ് അധികം വേണ്ടെങ്കിൽ നമ്മൾ സാധാരണ ആം ഹോള് എടുക്കുന്ന അതേ രീതിയിൽ പേപ്പർ പാറ്റേൺ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുക. ഇനി നമ്മളിവിടെ 2 ഇഞ്ചോളം നമ്മൾ തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ 2 ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ ആഡ് ചെയ്തു.
ബാക്ക് പാർട്ടാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ക്ലോത്തിൽ തന്നെയാണ് നമ്മൾ സ്ലീവ് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ബാക്ക് പാർട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് ഞാൻ ഈ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നിന്നും ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. താഴത്തെ പീസിൽ കൊള്ളാതെ നമ്മൾ ആ മാർക്ക് ചെയ്ത ആ ലൈനിലൂടെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുകയാണ്. നമുക്കിതിൽ സ്ലീവും കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ സെൻറ്ററിലൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സ്ലീവിൽ ജോയിൻറ്റ് വരും. അതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ബാക്ക് പാർട്ട് ഇവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബാക്ക് പാർട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് നെക്ക് മാർക്ക് ചെയ്യാം. ഇവിടെ നെക്ക് വിഡ്ത്ത് വരുന്നത് 3.5 ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് വരുന്നത്. അപ്പോൾ ഫ്രണ്ട് നെക്ക് ഞാനിവിടെ 5.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ബാക്ക് നെക്ക് 3.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമ്മളൊരു ബോക്സ് ഷേപ്പ് വരച്ചെടുക്കുക. ഫ്രണ്ട് പാർട്ടിലും ബാക്ക് പാർട്ടിലും നമ്മളിവിടെ യൂനെക്കാണ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഷോൾഡർ സ്ലോപ്പ് മാർക്ക് ചെയ്യുക. ഷോൾഡറിൻ്റെ ഭാഗത്തു നിന്ന് 1/2 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നെക്കിൻ്റെ ഭാഗത്തു നിന്ന് ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ ഒരു ചെരിച്ചൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഇനി നമുക്കിവിടെ സിബ് വയ്ക്കാനുള്ള മാർക്കിങ്ങാണ് ചെയ്തെടുക്കുന്നത്. ഞാനിവിടെ ഒരു 4 ഇഞ്ചാണ് ആ ഫോൾഡ് ചെയ്ത ഭാഗത്തുനിന്ന് എടുക്കുന്നത്. 1 ഇഞ്ച് തയ്യലത്തുമ്പും കൂട്ടി 5 ഇഞ്ചിൽ ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്തു. നമ്മൾ പ്രിൻസസ് കട്ടിനെല്ലാം നമ്മൾ മാർക്ക് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. 5 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഇനി ബാക്ക് നെക്ക് ഷോൾഡർ സ്ലോപ്പ് ആം ഹോളും കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാനിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്ക് പാർട്ടിനായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പീസിൽ ഇതിൻ്റെ നെക്കും ഷോൾഡർ സ്ലോപ്പും നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. ഇപ്പം നമ്മളിത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ പേപ്പർ പാറ്റേണിൽ 5 ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്ത് എടുക്കാനാണ്. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടുന്നത്. നമുക്കിതിൻ്റെ നെക്കും കൂടി ഒന്ന് കട്ട് ചെയ്യാം. നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന നെക്കാണ്, അത് നമ്മളിതിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ബാക്ക് പാർട്ട് കട്ട് ചെയ്ത് മാറ്റിയ യോക്ക് പീസാണ്. അപ്പോൾ ആ സ്ലീവിൻ്റെ ഭാഗം ഇതുപോലെയൊന്ന് മുകളിലേക്ക് നിവർത്തിയിടുക. ഫ്രണ്ട് പാർട്ടിൻ്റെ പേപ്പർ പാറ്റേൺ ആ ഫോൾഡഡ് ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് നമ്മളവിടെ ഒരു പിൻകുത്തി എടുക്കുക. ഇനി നമുക്ക് 1 ഇഞ്ച് ഗ്യാപ്പിലാണ് നമ്മൾ അടുത്ത പീസ് വെച്ചു കൊടുക്കേണ്ടത്. നമുക്ക് തയ്യൽത്തുമ്പിന് വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ചു കൊടുക്കുക. ഇപ്പോൾ 2 പീസിൻ്റെയും സെൻറ്റർ ഭാഗത്തായിട്ട് നമ്മൾ 1 ഇഞ്ചാണ് നമ്മൾ തയ്യൽത്തുമ്പായിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 2 പീസിലും 1/2 ഇഞ്ച് വെച്ചിട്ട് നമുക്ക് തയ്യൽത്തുമ്പ് വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 1 ഇഞ്ച് ഇതുപോലെ തയ്യൽത്തുമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക്, ഞാനിപ്പോൾ മാർക്ക് ചെയ്യുന്നതിൻ്റെ തൊട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് നമുക്കൊരു 2 ഇഞ്ച് തയ്യൽത്തുമ്പ് ഇട്ട് കൊടുക്കണം. ബാക്ക് പാർട്ടിൽ നമ്മൾ തയ്യൽത്തുമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഫ്രണ്ട് പാർട്ടിൽ തയ്യൽത്തുമ്പ് ഇടാൻ വിട്ടുപോയി. അപ്പോൾ നമ്മൾ പേപ്പർ പാറ്റേൺ കട്ട് ചെയ്യുമ്പോൾ തന്നെ തയ്യൽത്തുമ്പും ലൂസും ആഡ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ നമ്മളിത് വിട്ടുപോകും. അപ്പോൾ ഞാൻ ഇതേ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നിങ്ങൾ ഇവിടെ 2 ഇഞ്ച് കൂടുതൽ എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി നമ്മൾ ഈ 2 പീസിൻ്റെ സെൻറ്ററിലൂടെയാണ് നമുക്കിത് കട്ട് ചെയ്ത് എടുക്കാനുള്ളത്. അതിന് മുമ്പ് നെക്ക് നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാനുണ്ട്. അപ്പം നമുക്ക് നെക്ക് മാർക്ക് ചെയ്തെടുക്കാം. നമുക്കിനി ഈ മാർക്കിങ്ങിലൂടെ കട്ട് ചെയ്ത് എടുക്കുക. ഞാനിവിടെ ഷോൾഡർ സ്ലോപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ നെക്കിൻ്റെ ഭാഗം, ഷോൾഡർ സ്ലോപ്പിൻ്റെ ഭാഗമെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് ഫ്രണ്ട് പാർട്ട് വരുന്നത്. യോക്ക് കട്ട് ചെയ്തെടുത്ത ആ സൈഡ് പീസിൽ നിന്നാണ് നമ്മൾ സ്ലീവിന് വേണ്ടിയിട്ടുള്ള പീസ് നമ്മൾ എടുത്തിരിക്കുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് 7.5 ഇഞ്ച്. 1/2 ഇഞ്ചാണ് നമ്മൾ തയ്യൽത്തുമ്പ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ അവിടെ തേരുവശം ആയതുകൊണ്ട് നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. സ്ലീവിൻ്റെ ആംഹോൾ റൗണ്ട് വരുന്നത് 10 ഇഞ്ച്. ആ 10 ഇഞ്ച് എടുത്ത ഭാഗത്ത് നിന്ന് മുകളിലേക്ക് സ്ലീവിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്യുക. ആംഹോൾ ഷേപ്പ് 3.5 ഇഞ്ച്, അത് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ആ 3.5 ഇഞ്ചിലേക്ക് സ്ലീവിൻ്റെ ഷേപ്പ് ഇതുപോലെ നമ്മൾ വരച്ചു കൊടുക്കുക. സ്ലീവിൻ്റെ ഓപ്പണിംഗ് റൗണ്ട് വരുന്നത് 7 ഇഞ്ച്. ഞാനിവിടെ തയ്യൽത്തുമ്പ് 1.5 ഇഞ്ചാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ 3.5 ഇഞ്ചിലേക്ക് ഇതുപോലെ യോജിപ്പിച്ച് വരച്ചെടുക്കുക. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പീസിൽ നിന്ന് നമുക്ക് ക്രോസ് പീസും കട്ട് ചെയ്യാം. ഇനി ആ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്ത് ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നിവർത്തി വെച്ചതിന് ശേഷം ഇനി ഒരു വശം മാത്രം ഒന്ന് കുഴിച്ച് കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഈ ചെറിയ പീസിൽ നിന്നും നമ്മൾ ക്രോസ് പീസിനുള്ള ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ നെക്കിൻ്റെ ഭാഗത്ത് നമ്മൾ ഇതുപോലെ ക്രോസ് പീസ് വെച്ചിട്ടാണ് നമ്മളിനി സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. നമ്മൾ സ്കേർട്ടിന് വേണ്ടി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ 2 പീസ് ഇതുപോലെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് യോക്കാണ് ഞാനിവിടെ വെച്ചു കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ആ താഴത്തെ അളവ് ഞാനിവിടെ സ്കേർട്ടിൻ്റെ ഭാഗത്ത് മാർക്ക് ചെയ്തു. ഇനി ഇതുപോലെ സ്കെയിൽ വെച്ച് ആ താഴത്തെ വശത്തേക്ക് ഇതുപോലെ ചെരിച്ച് നമ്മളൊരു ലൈൻ വരച്ചു കൊടുക്കുക.
താഴത്തെ ഭാഗത്ത് നിന്നും 1 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ നമ്മൾ ഒരു വളച്ച് ഇതുപോലെ ഒരു ലൈൻ വരച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഭാഗം കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ സ്കേർട്ട് പോർഷൻ നമ്മളിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ സൈഡിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പീസാണ് ഞാനിവിടെ ബാക്കിൽ വള്ളിയായിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഭാഗം നമ്മളിവിടെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതിൽ 4 പീസ് ഉണ്ടാവും, അത് യോജിപ്പിച്ചിട്ടാണ് നമ്മൾ വള്ളിയാക്കി എടുക്കുന്നത്. ഇനി ഫ്രില്ലിന് വേണ്ടി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് 2 പീസ് ഒരുമിച്ച് നമ്മൾ ഇട്ട് കട്ട് ചെയ്യാണ്. അപ്പം ഞാനിവിടെ ഫ്രില്ലിന് വേണ്ടിയിട്ട് 7 ഇഞ്ചാണ് ഫ്രില്ലിന് ലെങ്ത്ത് എടുക്കുന്നത്. 1.5 ഇഞ്ച് തയ്യൽത്തുമ്പം കൂട്ടി 8.5 ഇഞ്ചിൽ ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ച് കൊടുക്കുക. അപ്പോൾ താഴത്തെ പീസിലും അതുപോലെ തന്നെ നമ്മളിവിടെ മാർക്ക് ചെയ്യുക. എനിക്ക് കറക്റ്റ് 8.5 ഇഞ്ച് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്കിതിൽ 4 പീസാണ് നമ്മൾക്ക് ഫ്രില്ലിനായിട്ട് വേണ്ടി വരുന്നത്. അപ്പോൾ എനിക്ക് ഈ 4 പീസും എനിക്ക് വേണ്ടി വന്നു. അപ്പോൾ നമ്മുടെ കട്ടിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ഫ്രണ്ട് പാർട്ട് ഞാനിവിടെ നിവർത്തി വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ ഇൻവിസിബിൾ സിബാണ് 2 സൈഡിലും വെച്ച് കൊടുക്കാൻ പോകുന്നത്. താഴെ നിന്നും മുകളിലേക്ക് തുറക്കാവുന്ന രീതിയിലാണ് നമ്മളിവിടെ സിബ് വെച്ച് കൊടുക്കുന്നത്. ഞാനിപ്പോൾ 1 സൈഡിൽ ഞാനിവിടെ സിബ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് സിബ് വരുന്നത്. അപ്പോൾ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് ഞാൻ സിബ് വെച്ചിട്ടില്ല. ഞാൻ ഇത്രയും ഭാഗം വരെയാണ് ഞാൻ സിബ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ എങ്ങനെയാണ് വെച്ചെടുക്കാൻ നോക്കാം. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ സിബ് വെക്കേണ്ടത്. അപ്പോൾ സിബ് താഴെ നിന്ന് മുകളിലേക്ക് ഇതുപോലെ ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ സിബ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ ഞാൻ 2 ഇഞ്ചോളം താഴേക്ക് ഇറക്കിയിട്ടാണ് സിബ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് 1 ഇഞ്ച് മാർക്ക് ചെയ്യുക. അവിടെ വരെ നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ മതി. ഇനി നമ്മൾ സിബ് ഇതുപോലെ ഓപ്പൺ ചെയ്തെടുക്കുക. സിബിൻ്റെ പല്ല് ഇപ്പുറത്തെ സൈഡിലേക്ക് വരുന്ന രീതിയിൽ വേണം വെച്ചിട്ട് വേണം നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഞാനിവിടെ ക്ലോത്ത് ഒന്ന് തിരിച്ചിട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ സിബിൽ പിന്നെ കുത്തി എടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഫൂട്ട് സിംഗിൾ ഫൂട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. സിബ് ക്ലോത്തിൽ ഫിക്സ് ആവുന്ന രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അപ്പോൾ നമ്മൾ 2 ഇഞ്ച് നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ 2 ഇഞ്ച് വരെ മതി നമുക്ക് സിബ് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ സിബ് അവിടെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമ്മൾ സിബ് ഒന്ന് ക്ലോസ് ചെയ്ത് എടുക്കുക. അപ്പോൾ നമ്മൾ സിബ് ക്ലോസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സിബിൻ്റെ അരികിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ സിബിൻ്റെ പല്ല് ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ചതിന് ശേഷം അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നല്ലോണം ചേർത്ത് നമ്മൾ അരികിലൂടെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ആ സിബിൻ്റെ പല്ലിൽ കൊള്ളാതെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പം നമ്മൾ നേരത്തെ എവിടെയാണ് സ്റ്റിച്ച് ചെയ്ത് നിർത്തിയത് അവിടെ വരെ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അപ്പോൾ സിബിൻ്റെ 1 സൈഡ് വെച്ച് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സിബ് ഒന്ന് ക്ലോസ് ചെയ്ത് നോക്കാം. അപ്പോൾ സിബ് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ആ ഭാഗത്തെ സ്റ്റിച്ച് അയച്ച് അത് കറക്റ്റ് ചെയ്ത് വെക്കണം. ഇപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡ് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ആ സൈഡ് പീസ് ഇതുപോലെ വെച്ചതിന് ശേഷം സിബിൻ്റെ 1 സൈഡ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യാത്ത ആ സൈഡ് വശം ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ആ പല്ലിൻ്റെ ഭാഗം സിബിൻ്റെ പല്ലിൻ്റെ ഭാഗം സൈഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നേരത്തെ ചെയ്ത അതുപോലെ തന്നെയാണ് ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ ചെയ്തെടുക്കുക. അപ്പോൾ സിബിൻ്റെ താഴത്തെ ഭാഗം കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ഞാനിവിടെ പിൻകുത്തി എടുത്തിട്ടുണ്ട്. നമ്മൾ മുകൾ ഭാഗത്ത് 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാർക്ക് ചെയ്ത ഭാഗം തൊട്ടാണ് സിബ് നമ്മൾ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. ആദ്യം സൈഡ് വശത്ത് 1 പ്രാവശ്യം സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സിബ് നമുക്കൊന്ന് ക്ലോസ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് സിബ് നമ്മളിവിടെ ക്ലോസ് ചെയ്തെടുത്തു. ഇനി നമ്മൾ മുകൾ ഭാഗത്ത് 2 ഇഞ്ച് സിബ് സ്റ്റിച്ച് ചെയ്യാണ്ട് വിട്ടിരിക്കുന്ന ഭാഗം നമുക്ക് ആ ക്ലോത്ത് മാത്രം സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പോൾ നമ്മളിത് കറക്റ്റായിട്ട് ഇതുപോലെ ഇതുപോലെ 2 ആക്കി മടക്കിയിട്ട് 1.5 ഇഞ്ചിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അപ്പോൾ സിബ് മാറ്റിയിട്ടിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മൾ ആ ക്ലോത്തിൽ ഇതുപോലെ സിബ് എവിടെ വരെ വരുന്നേ ആ ഭാഗം വരെ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തു. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ സിബ് ആ മുകൾ ഭാഗത്ത് വരുന്ന ഭാഗത്ത് ആ സിബും ആ ക്ലോത്തും തമ്മിൽ അതിൻ്റെ ആ ഷോൾഡറിൻ്റെ ഭാഗത്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ 2 ഷോൾഡറിൻ്റെ ഭാഗത്തും നമ്മൾ ആ സിബും ആ ക്ലോത്തും തമ്മിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇപ്പോൾ ഫ്രണ്ട് പാർട്ടിൽ നമുക്കിവിടെ സിബ് നമുക്കിവിടെ കറക്റ്റായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ഫ്രണ്ട് പാർട്ട് നിവർത്തിയിട്ടിട്ടുണ്ട്. നമുക്ക് നെക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ക്രോസ് പീസ് ഞാൻ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ക്രോസ് പീസ് ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം 1.25 ഇഞ്ചിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇപ്പം ഞാനിവിടെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഷോൾഡറിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന ആ സിബ് ഞാനിവിടെ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് ക്രോസ് പീസിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക സ്റ്റിച്ചിൽ കൊള്ളാതെ. ബാക്ക് പാർട്ടിലും ഇതുപോലെ തന്നെ നമ്മൾ ക്രോസ് പീസ് വെച്ച് ജോയിൻ ചെയ്ത് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. ഇനി ബാക്ക് പാർട്ടിൻ്റെ മുകളിലേക്ക് ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശം ഇതുപോലെ നമ്മൾ ചേർത്ത് വയ്ക്കുക. ഇനി ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കുക. ബാക്ക് പാർട്ടിൻ്റെ ക്രോസ് പീസ് ഫ്രണ്ട് പാർട്ടിൻ്റെ മുകളിലേക്ക് ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒരു മടക്കും കൂടി മടക്കിയിട്ട് വേണം നമുക്ക് ആ ഭാഗത്ത് അര ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പം നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തു. ഇനി ബാക്ക് പാർട്ടിലെ ക്രോസ് പീസ് നമ്മൾ രണ്ടാക്കി മടക്കി ആ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്കേർട്ടിനുള്ള ക്ലോത്ത് ഞാനിവിടെ നിവർത്തിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ താഴെ നമുക്ക് ഫ്രില്ല് വെച്ച് കൊടുക്കണം. അപ്പോൾ ഒരു വശത്തേക്ക് രണ്ട് പീസ് ഫ്രില്ലിനുള്ള ക്ലോത്താണ് എനിക്ക് വേണ്ടി വന്നത്. അപ്പോൾ ഞാൻ രണ്ട് പീസ് നമ്മൾ നല്ല വശം ചേർത്ത് യോജിപ്പിച്ചെടുക്കുക. രണ്ട് പീസിൻ്റെയും നല്ല വശം ചേർത്ത് വയ്ക്കുക. ഇനി നമ്മളിവിടെ ഒരു ഇഞ്ച് നീക്കിയിട്ട് ഫ്രില്ലിട്ട് കൊടുക്കണം. അറ്റത്തെ ഭാഗത്തും ഒരു ഇഞ്ച് നീക്കിയിടുക. അപ്പോൾ ഞാനിവിടെ ഫ്രണ്ട് പാർട്ടിൽ ഇതുപോലെ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ബാക്ക് പാർട്ടിലും ചെയ്തു. ഇനി സ്കേർട്ട് പാർട്ടിൻ്റെ മുകളിലേക്ക് യോക്ക് പാർട്ടിൻ്റെ നല്ല വശം ചേർത്ത് വെച്ച് ഒരു അര ഇഞ്ചിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ ആ സിബിൻ്റെ ഭാഗത്തും നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റ് ആ സിബിൻ്റെ ഭാഗത്തും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. ഇനി നമുക്ക് വള്ളിക്ക് വേണ്ടിയിട്ടുള്ള പീസ് ജോയിൻ ചെയ്തെടുക്കാം. നമുക്ക് ഒറ്റ പീസിൽ വള്ളിക്ക് കിട്ടില്ല. ഞാനിവിടെ രണ്ട് പീസ് ജോയിൻ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ആ അറ്റത്തുള്ള ആ പീസിൻ്റെ അതേ അളവിൽ തന്നെയാണ് നമ്മൾ ആ രണ്ടാമത്തെ പീസ് ഒന്ന് കട്ട് ചെയ്യുകയാണ്. ഇനി രണ്ട് പീസിൻ്റെയും നല്ല വശം ചേർത്ത് വെച്ച് യോജിപ്പിച്ചെടുക്കാം. ഇപ്പം ഞാൻ രണ്ട് പീസും ഇവിടെ യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഈ വീതി കൂടിയ വശം നമ്മൾ ഇതുപോലെ രണ്ടാക്കി ഉള്ളിലേക്ക് മടക്കിയെടുക്കുക. മടക്കിയെടുത്തതിന് ശേഷം ആ മുകൾ ഭാഗത്ത് മാത്രം ഒരു അര ഇഞ്ചിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി ആ അറ്റത്തുനിന്ന് ആ ചെറിയൊരു പീസ് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമുക്കത് കറക്റ്റ് അത് തിരിച്ച് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിത് തിരിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എഡ്ജ് ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ സൈഡ് വശം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ അരികു വശം ഉള്ളിലേക്ക് രണ്ട് സൈഡിൽ നിന്നും അരികു വശം ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പം ഞാനിവിടെ രണ്ട് വള്ളി സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിൻ്റെ മുകളിലൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി സ്ലീവ് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ സ്ലീവിൻ്റെ നല്ല വശവും നമ്മൾ ഫ്രോക്ക് നൈറ്റിയുടെ നല്ല വശവും ഒരുമിച്ച് ചേർത്ത് വെച്ചിട്ട് സെൻറ്ററിൽ നിന്നും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് രണ്ട് സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ സ്ലീവ് ജോയിൻ ചെയ്തെടുക്കുക. ഞാനിവിടെ സ്ലീവ് ജോയിൻ ചെയ്തെടുത്തു. അപ്പോൾ ആ സിബ് കുറച്ചും കൂടിയും പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് മാറ്റി. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് ഞാനത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് സൈഡ് വശം ജോയിൻ ചെയ്തെടുക്കണം. നമ്മൾ തയ്യൽ തുണ്ട് എത്രയാണ് ഇട്ട് കൊടുത്തത് അതവിടെ മാർക്ക് ചെയ്ത് നമ്മൾ ജോയിൻ ചെയ്തെടുക്കുക. ഇനി നമുക്ക് ആ യോക്ക് വരുന്ന ഭാഗത്താണ് നമ്മളിവിടെ വള്ളി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ താഴെ വരെ ഇതുപോലെ മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് വള്ളി വെച്ച് കൊടുക്കണം. അപ്പോൾ വള്ളിയുടെ ഓപ്പണായ ഭാഗം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ചതിന് ശേഷം അത് നമ്മൾ കറക്റ്റായിട്ട് വെക്കുക. വെച്ചതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. നമ്മൾ സൈഡ് വശം ജോയിൻ ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ ഈ താഴത്തെ ഭാഗം രണ്ടാക്കി ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് നൈറ്റി ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് കാണാം. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഇൻവിസിബിൾ സിബൊക്കെ വെച്ചിട്ടുള്ള നൈറ്റി ഫ്രോക്ക് വരുന്നത്. ശരിക്കും ഒരു ഫ്രോക്ക് മോഡലാണ് വരുന്നത്. നമ്മൾ ബാക്കിൽ വള്ളിയെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സിബ് രണ്ടും ഓപ്പൺ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് ഇതുപോലെയാണ്. നമ്മൾ വള്ളിയെല്ലാം വെച്ച് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ആ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ ബൈ.